ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബിൽഡിങ്ങിലെ വർക്കിനെ ഓരോ സെക്ഷനായിട്ടൊരു വീഡിയോ ഇടുന്നു. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിലത്തെ ഇൻറ്റീരിയർ ചെയ്ത സാനിറ്ററി CP ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത ഭാഗങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം. ഇത് ഈ ഹോട്ടലിലെ ഓഡിറ്റോറിയത്തിൻ്റെ വാഷ് ഏരിയ, അതുപോലെ തന്നെ വാഷ്റൂമും തൊട്ടടുത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വാൾ ഹാങ് ക്ലോസറ്റും കൺസീൽഡ് ഫ്ലഷ് ടാങ്കാണ്, ഓപ്പൺ ടൈപ്പാണ് വെച്ചത്. ഫുൾ ഫ്രെയിം അറിയാലോ അല്ലേ, ഫുൾ ഫ്രെയിം ഫ്ലഷ് ടാങ്കാണ്. ഗ്രോയിഡാണ് നമ്മൾ കമ്പനി സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് മറ്റുള്ള ഏരിയയിലേക്ക് നമുക്കതിന് നടക്കാം. പാസേജിൽ കൂടെ നമ്മളിങ്ങനെ പോയിട്ടിരിക്കണം. ലൈറ്റിങ്ങും ഇതൊക്കെ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ടല്ലേ. ഡക്റ്റാണ് കാണുന്നത് കേട്ടോ. ഡക്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ റൂമിൽ കയറി നോക്കാം. ഈ റൂമിൽ നമ്മൾ ടോയ്ലറ്റൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി നോക്കാം. ബെഡ് അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അതിൻ്റെ ബെഡ്ഷീറ്റൊന്നും ഇട്ടിട്ടില്ല. ടോയ്ലറ്റിനകത്തൊന്നും നമ്മൾ കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ എല്ലായിടത്തും നമ്മൾ ഫുൾ ഫ്രെയിം ഗ്രോയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കാണ് വെച്ചത്. ഓക്കെ, നമ്മളിനി അടുത്ത ഫ്ലോറിലേക്ക് ഒന്ന് പോയേക്കാം. സ്റ്റെപ്പൊക്കെ ഉണ്ട്, എന്താ ഗ്ലൈസിങ്, നല്ല അടിപൊളി ഗ്രാനൈറ്റാണ് ഇട്ടുള്ളത്. പിന്നെ നേരെ പാസേജിലേക്കാണ് കയറുന്നത്. അവിടെ ഒക്കെ ഉണ്ടല്ലേ, എന്താ ലൈറ്റിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് സീലിംഗ് ലൈറ്റ് ഹോൾ സീലിംഗ് ചെയ്തിട്ട് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൂമിൽ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഈ റൂമിനകത്ത് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സെറ്റ് സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ഡൈനിങ് ടേബിൾ പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമിലേക്ക് കിടന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സെറ്റപ്പ് ഉണ്ട്. ഇവിടെ നമുക്ക് ടീ ഒക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു ക്ലാസിക് ലുക്കിലാണ് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിനകത്ത് നമ്മൾ വാഷ് ബേസിൻ, WC അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ടോട്ടൽ പാനൽ ബോർഡ്, ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഇലക്ട്രിക്കൽ റൂം സെറ്റ് ചെയ്ത് വെക്കണം. ഇതിനകത്ത് ഇവിടെ നിന്നാണ് നമ്മൾ ടോട്ടൽ ബിൽഡിങ്ങിലേക്കുള്ള പവർ സപ്ലൈ പോകുന്നത്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാബിളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല കാണാൻ തന്നെ നല്ല ലുക്ക് ലെവൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. DBകളാണ് ഇരിക്കുന്നത്. പാനൽ ബോർഡ് DB അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല വർക്ക് ചെയ്തൊക്കെ നല്ല സൂപ്പറാക്കി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ റെസ്റ്റോറൻറ്റിലെ സ്റ്റാഫുകൾക്ക് താമസിക്കാനുള്ള ഒരു സെറ്റപ്പാണ്, റൂമാണ്. അപ്പോൾ അതിനകത്ത് ബർത്ത് അതുപോലെ തന്നെ ബെഡൊക്കെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് ഇവിടെ നമ്മൾ ഒരു കോമൺ ആയിട്ട് വാഷ് ബേസിൻ, അതേപോലെ തന്നെ 4 ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. ആയിട്ട് എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. എല്ലാ വർക്കിലും നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. എല്ലാ പ്രോഡക്റ്റും നല്ല അടിപൊളി ഹൈ ക്വാളിറ്റിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ പൈപ്പ് ലൈനൊക്കെ കാണിക്കുന്നുണ്ട്. പൈപ്പ് ലൈനൊക്കെ PPR പൈപ്പ് ഹെവി PM20 PM25 ഒക്കെ യൂസ് ചെയ്തിട്ടാണ് അതിന് പൈപ്പ് ലൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ അടുത്ത വീഡിയോയിൽ അത് കാണിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ വാങ്ങിച്ചിട്ടുള്ള ഓരോ ഐറ്റംസുകളും എല്ലാ വർക്കിനും വാങ്ങിച്ചിട്ടുള്ളത് ഹെവി മെറ്റീരിയലാണ്. അത് ശരിക്കും അറിയുന്നുണ്ട്. നമ്മൾ വർക്ക് കഴിഞ്ഞ് ഫീലിങ്സ് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഇൻറ്റീരിയർ ഒരു പ്രീമിയം ലുക്കാണ് കാണുമ്പോൾ തന്നെ. അങ്ങനെ ശരിക്കും നമ്മളെ എന്താ പറയുക, ഒരു വെറൈറ്റി ഫീലിങ്സ് ഉണ്ട് ഇതിനകത്ത് നടക്കുമ്പോൾ. ടോട്ടൽ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് താഴത്ത്. ടോട്ടൽ നമ്മളിതിനകത്ത് നടക്കുമ്പോൾ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്ലോറൊക്കെയാണ് കാണുന്നത്, ലൈറ്റിംഗ് ഒക്കെ ഉണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ട് എന്തായാലും വർക്ക്. ഓരോ വർക്കിൻ്റെയും കോൺട്രാക്ടേഴ്സ് ഉണ്ടല്ലോ, നല്ല ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി ശരിക്കും അറിയുന്നുണ്ട്. പിന്നെ നമ്മളെ ടൈൽസിൻ്റെ ഒക്കെ ഫ്ലോറിൻ്റെ ഒക്കെ ഫിനിഷിങ് ഉണ്ടല്ലേ, നമ്മൾ സുനിയേട്ടനാണ് ചെയ്തത്. നല്ല
അടിപൊളി ഗ്ലേസിങ് ആക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീലിങ്സ് വരുന്നുണ്ട് കാണുന്ന സമയത്ത്. എല്ലാം സൂപ്പർ, എല്ലാവരും നമിച്ചിരിക്കുന്നു. അത്രയും അടിപൊളിയായിട്ടുണ്ട്. ഇവർ രണ്ടുപേരാണ് നമ്മളെ ഷെമി മുബഷിറുമാണ്. ഇവരാണ് പ്ലംബിങ്ങിൻ്റെ മെയിൻ കോർഡിനേറ്റ് ചെയ്തിരുന്ന ആൾക്കാർ, സൈറ്റ് നോക്കിയിരുന്ന ആൾക്കാരൊക്കെ ഇവരാണ്. പ്ലംബിങ്ങിനെ ഒരു രൂപത്തിലാക്കി എടുത്ത ടീംസാണ് കേട്ടോ. പിന്നെയുള്ളവരൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ പരിചയപ്പെടാം, എന്തായാലും പരിചയപ്പെടും. പ്ലംബിങ്ങിൻ്റെ മറ്റുള്ള ടീംസുകളെ നമ്മൾ ഫസ്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കും എല്ലാവരും. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലത്തൊക്കെ നമ്മൾ പോണത് കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചൺ ലുക്കാട്ടോ, കാണാൻ തന്നെ ഒരു നോക്കിയാൽ നമ്മളെ കിച്ചണിലേക്കുള്ള എൻട്രൻസ് ആണത്. നമ്മൾ ഓരോ ഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ ഭയങ്കര ഫീലിംഗാണ്. ഭയങ്കര സൗകര്യമായിട്ടുള്ളൊരു കിച്ചണാണ്. എല്ലാത്തിനും നല്ല സ്പേസ് വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ സെറ്റിങ്സൊക്കെ ഇട്ട് കാണില്ല. പിന്നെ ടോപ്പ് ലെവലിലാണ് കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. ഓരോ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഭംഗിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അതുപോലെ തന്നെ സ്പേസസ് ആണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ വർക്ക് ചെയ്യാനും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിലേക്കാണ്. റെസ്റ്റോറൻറ്റ് നമ്മൾ കസ്റ്റമേഴ്സ് വന്നിരിക്കാവുന്ന ഒരു സ്പേസാണ് ചെയ്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അതിൽ വാഷ്റൂം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. 2 ജെൻസ് ലേഡീസ് എന്ന് പറഞ്ഞ 2 സെക്ഷനാക്കി തിരിച്ചിട്ടുണ്ട്. കോമണായിട്ട് ഹാൻഡ് വാഷാണ്. അതുപോലെ കുട്ടികൾക്ക് കൈകളുടെ ഇത് ചെയ്തിട്ടുണ്ട്. 2 സൈഡിലുണ്ട്. ഇവരുടെ മാനേജ്മെൻറ്റിന് യൂസ് ചെയ്യാനുള്ള ഒരു ഓഫീസ് റൂമാണ്. അതിൽ നമ്മൾ ടോയ്ലറ്റ് ഉണ്ട്. സൈഡിൽ നല്ല ഭംഗിയായിട്ട് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിനകത്ത് പോയിട്ട് ഒരു ബാൽക്കണി നമുക്ക് പുറത്തേക്കുള്ള വ്യൂ ഉണ്ടല്ലോ, സൂപ്പർ സംഭവമാണത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കിച്ചണിലൂടെ സ്ലാബ് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബാൽക്കണിയിലേക്ക് നമ്മൾ പോയി നോക്കാം. ഇതാണ്. അപ്പോൾ
ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. അപ്പോൾ ഇവിടെ നോക്കണത് നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ടോയ്ലറ്റ് നമുക്കൊന്ന് കാണാം. അതിനകത്ത് ഷവർ നമ്മളിങ്ങനെ പാർട്ടിഷൻ ചെയ്ത് തിരിച്ചിട്ടുണ്ട്. ക്ലോസറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടവൽ ട്രാക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അക്സസറീസൊക്കെ മേലെ വെച്ചിട്ടുണ്ട്. ഈ ടോയ്ലറ്റിനകത്ത് നമ്മൾ എൻട്രൻസിൽ തന്നെ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ നമ്മൾ ബിലോ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ വാങ്ങിച്ചിട്ട് ഒരു ഗ്രാനൈറ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ മൾട്ടിവുഡിൽ സെറ്റ് ചെയ്തെടുത്തതാണത്. പറ്റപ്പോൾ കാണുമ്പോൾ ഒരു പ്രീമിയം ലുക്കില്ലേ. അതുപോലെ തന്നെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ട് ഷവർ ഏരിയ നമ്മൾ വേറെ തിരിച്ചു. പിന്നെ ഒരു WC കൊടുത്തിട്ടുണ്ട്. അത് ഒരുപാടുതാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ ബിൽഡിങ്ങിനകത്തുള്ള കാര്യങ്ങൾ. നമ്മൾ സിറ്റിസനായിട്ടൊക്കെ ചെയ്ത പ്ലംബിങ് വർക്കാണ്. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഈ കാണിച്ചതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യലാരും. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ ബിൽഡിംഗ് ഒന്ന് കാണാം. ഓക്കെ, താങ്ക് യു.